ഓം ശാന്തി. ഞാൻ ഒരു ശ്രേഷ്ഠമായ ആത്മാവാണ്, പ്രകാശ സ്വരൂപമാണ്, ബാബ്ദാദയുടെ ഓമനയാണ്. വളരെ കാലത്തിന് ശേഷം ബാബയ്ക്ക് തിരികെ കിട്ടിയ കുട്ടിയാണ് ഞാൻ. ഞാൻ സ്നേഹ സ്വരൂപമായി ബാബയുമായി മധുരമായ അലൗകികമായ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാബ്ദാദ എൻ്റെ മസ്തകത്തിൽ ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിൻ്റെ തിളക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നത്തിലും സങ്കല്പത്തിൽ പോലും എനിക്ക് സമ്പൂർണ്ണ പവിത്രതയുടെ വ്യക്തിത്വമുണ്ട്. എൻ്റെ മുഖത്തിലും ചലനത്തിൽ പോലും ആത്മീയതയുടെ വ്യക്തിത്വമുണ്ട്. എന്നെപ്പോലെ ആത്മീയതയുടെ വ്യക്തിത്വം മുഴുവൻ കൽപ്പത്തിലും ആർക്കും തന്നെ ഉണ്ടാവില്ല. കാരണം ഉയർന്നതിൽ വെച്ച് ഉയർന്ന പരമാത്മാവാണ് എനിക്ക് എൻ്റെ ശ്രേഷ്ഠമായ വ്യക്തിത്വം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. ഞാൻ സദാ സുഖശാന്തിയുടെ അവിനാശി ഗജനാക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ കണ്ണുകളിലും എൻ്റെ മുഖത്തിലും ചലനത്തിലും സങ്കല്പത്തിലും സംബന്ധത്തിലും പ്രസന്നതയുടെ തിളക്കം തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർവപ്രശ്നങ്ങളിൽ നിന്നും മുക്തമായി സദാ ഓരോ പരിതസ്ഥിതിയിലും ഞാൻ സദാ പ്രസന്നമായിരിക്കുകയാണ്. എൻ്റെ പ്രസന്നതയുടെ ദൃഷ്ടിയിലൂടെ എങ്ങനെയുള്ള ആത്മാവാണെങ്കിലും അവരും പ്രസന്നമായി തീരുന്നു. അവരുടെ ആശ പൂർത്തീകരിക്കുന്ന ശ്രേഷ്ഠ ആത്മാവാണ് ഞാൻ. ചൈതന്യമൂർത്തിയാണ് ഞാൻ. ഞാൻ ബാബയ്ക്ക് സമാനം ദൃഷ്ടിയിലൂടെ സായുജ്യം നൽകുന്ന ആത്മാവാണ്. ഞാൻ കൽപ്പവൃക്ഷത്തിൻ്റെ തായ്തടിയാണ്. ശക്തിശാലി ആത്മാവായ ഞാൻ സർവ ആത്മാക്കൾക്കും മുഴുവൻ വിശ്വത്തിനും സകാശ് കൊടുക്കുന്നതിൻ്റെ പരിധിയില്ലാത്ത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാബയ്ക്ക് സമാനം പരിധിയില്ലാത്ത സ്ഥിതിയുടെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇപ്പോൾ ഞാനൊരു ദൃശ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാഗരത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പർവ്വതം. പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് വിശാലമായ സാഗരത്തെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാഗരത്തിലെ വെള്ളത്തിൻ്റെ പരിധിയില്ലാത്ത ദൃശ്യം, പഞ്ചതത്വങ്ങളുടെ പരിധിയില്ലാത്ത അവസ്ഥ, ആകാശത്തിൻ്റെ മുകളിൽ പരിധിയില്ലാത്ത താരാമണ്ഡലം, പരംധാമത്തിൻ്റെ പരിധിയില്ലാത്ത അവസ്ഥ, പരിധിയില്ലാത്ത സൃഷ്ടിയുടെ കാലചക്രം, ഇതിൽ എൻ്റെ അനന്തമായ ജീവിതയാത്ര, ഈ സ്മൃതിയിലൂടെ എൻ്റെ മനസ്സിൻ്റെ സ്ഥിതി പരിധിയില്ലാത്തതായിക്കൊണ്ടിരിക്കുകയാണ്. പരിധിയില്ലാത്തതിൽ ഇരുന്ന് പരിധിയില്ലാത്ത സേവനം ചെയ്ത് പരിധിയില്ലാത്ത വൈരാഗ്യത്തിൻ്റെ അനുഭവം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യത്തിനും സമയത്തിനും കർമ്മത്തിനും ഉപരിയായി. രാത്രിയും പകലും സകാശ് കൊടുത്ത് വായുമണ്ഡലം ഉണ്ടാക്കുന്നതിൻ്റെ പരിധിയില്ലാത്ത സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. പരിധിയില്ലാത്തതിലേക്ക് പോകുന്നതിലൂടെ പരിധിയുള്ള അനേകം കാര്യങ്ങൾ, പ്രശ്നങ്ങൾ തനിയെ തന്നെ എന്നിൽ നിന്നും മുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിൽ നിന്നും വിട ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണോ ബ്രഹ്മബാബയിൽ ശിവബാബ ഇരിക്കുന്നത്, അതുപോലെ ഞാനും ബാബ്ദാദിയെ എൻ്റെ ഉള്ളിലിരുത്തിക്കൊണ്ട് സർവരെയും ദൃഷ്ടിയിലൂടെ സായുജ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സർവ ആത്മാക്കൾക്കും ശക്തികളുടെയും ഗുണങ്ങളുടെയും സഹയോഗം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രസന്നമായിരുന്ന് മറ്റുള്ളവരെയും പ്രസന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ എനിക്കും വളരെയധികം ആശീർവാദങ്ങൾ പ്രാപ്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആശീർവാദങ്ങൾ ലിഫ്റ്റിനേക്കാളും ഫാസ്റ്റായ റോക്കറ്റിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. ഈ ആശീർവാദങ്ങൾ എൻ്റെ പുരുഷാർത്ഥത്തിൻ്റെ പരിശ്രമത്തിന് പകരം സംഗമയുഗത്തിൻ്റെ പ്രാലബ്ധത്തിൻ്റെ അനുഭവം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിൽ ആശീർവാദങ്ങളുടെ സ്റ്റോക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സംസ്കാരം ഓരോ നിമിഷവും ആശീർവാദങ്ങൾ നേടുന്നതിൻ്റെയും ആശീർവാദം കൊടുക്കുന്നതിൻ്റെതുമായി കഴിഞ്ഞിരിക്കുന്നു. ആരെങ്ങനെയുള്ള കുറവുള്ളവരായിക്കോട്ടെ, ബലഹീനതകൾക്ക് വശപ്പെട്ടവരായിക്കോട്ടെ, അവർ പരിവർത്തനപ്പെടുകയോ പെടാതിരിക്കുകയോ ചെയ്തോട്ടെ, എങ്ങനെ തന്നെ ഉള്ളവരായിക്കോട്ടെ, അവരെ പ്രതിയും എന്നിൽ നിന്നും സദാ ആശീർവാദങ്ങൾ, മംഗളത്തിൻ്റെ ഭാവനകൾ ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിൽ നിന്നുള്ള സഹയോഗം, ഹൃദയത്തിൽ നിന്നുള്ള വൈബ്രേഷൻ നൽകുന്ന ആത്മാവാണ് ഞാൻ. ശ്രേഷ്ഠമായ വൈബ്രേഷൻ പരത്തുന്ന വിശ്വമംഗളകാരി ആത്മാവാണ് ഞാൻ. ഞാൻ വിശ്വഗ്ലോബിന് മുകളിൽ നിൽക്കുകയാണ്. ബാബയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന തേജോമയമായ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന തിളങ്ങുന്ന ഗോൾഡൻ കിരണങ്ങൾ എന്നിൽ പതിയുകയാണ്. ഈ കിരണങ്ങൾ ഗ്ലോബിൽ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവ ആത്മാക്കളിലേക്കും പഞ്ച തത്വങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിലെ ശക്തിശാലി കിരണങ്ങൾ സർവ്വതിനെയും പാവനമാക്കുകയാണ്. ശക്തിശാലി വായുമണ്ഡലമായി തീർന്നിരിക്കുന്നു. ഞാൻ സകാശ് കൊടുക്കുന്നതിൻ്റെ സേവ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന വിശ്വസേവനം ചെയ്യിപ്പിക്കുന്ന ബാബയോട് എൻ്റെ ഹൃദയത്തിൽ വളരെയധികം സ്നേഹം നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൻ്റെ പാട്ട് ഹൃദയേശ്വരനായ ബാബയുടെ അടുത്ത് എത്തുകയാണ്. ബാബ്ദാദ എന്നെ സ്നേഹത്തോടെ തൻ്റെ മടിത്തട്ടിൽ ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ ശാന്തതയിൽ ബാബയുടെ സ്നേഹത്തിൽ
ലവ് ലീനമായിക്കൊണ്ടിരിക്കുകയാണ്. ഓം ശാന്തി.